നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമല തീർത്ഥാടനം നടക്കേണ്ടത് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ആവശ്യമായിരുന്നു. എന്നാൽ വരുമാനം കണ്ടെത്താൻ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന കൊലച്ചതി ഫലം അനുഭവിക്കുന്നത് സാധാരണക്കാരായ തീർത്ഥാടകരും. ശബരിമലയിൽ പമ്പയിലും സന്നിധാനത്തും ഒരുപോലെ കോവിഡ് വ്യാപനം രൂക്ഷമാണ്. എന്നാൽ ഇത് എത്തുന്ന തീർത്ഥാടകരിലല്ല, ഡ്യൂട്ടിക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരിലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലുമാണ്. അപ്പോൾ പിന്നെ അന്യസംസ്ഥാനത്തു നിന്ന് വരെ എത്തുന്ന തീർത്ഥാടകരിൽ ഒരു പ്രശ്നവുമില്ലേ എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരും. തീർത്ഥാടകരിലെ കോവിഡ് രോഗികളുടെ എണ്ണം കുറയ്ക്കും സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നടപടിയാണ് സംശയത്തിനിടയാക്കുന്നത്. തീർത്ഥാടകരിലെ പരിശോധനകളുടെ എണ്ണം കുറച്ച് രോഗം കണ്ടെത്തുന്നത് കുറയ്ക്കുക എന്ന തന്ത്രമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായാണ് ഏറെ പേരും തീർത്ഥാടനത്തിന് എത്തുന്നത്. സർട്ടിഫിക്കറ്റുകളുടെ സാധുത പരിശോധിക്കാൻ ഇവിടെ സംവിധാനമില്ല. കർശന നിയന്ത്രണങ്ങളോടെ മണ്ഡല തീർത്ഥാടനം നടക്കുന്ന ശബരിമല സന്നിധാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാണ്. ഇന്നലെ മാത്രം 36 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതിൽ 18 പേർ പോലീസുകാരാണ്. പമ്പയിലെ പോലീസ് ക്യാമ്പ് അടച്ചു. നിലയ്ക്കലിലെ പോലീസ് മെസ്സിൽ 4 ക്യാമ്പ് ഫോളോവർമാർക്കും രോഗം സ്ഥിരീകരിച്ചു. സന്നിധാനത്തുണ്ടായിരുന്ന ദേവസ്വം ഉന്നതൻ രോഗബാധിതനായ വിവരം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. December 9 വരെ 289 പേർക്കാണ് നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ രോഗം സ്ഥിരീകരിച്ചത്. ആദ്യഘട്ടത്തിൽ ഡ്യൂട്ടി കഴിഞ്ഞു മടങ്ങിയ പോലീസുകാർ നാട്ടിൽ ചെന്ന ശേഷം കോവിഡ് പോസിറ്റീവായി. കൊല്ലം സിറ്റി പോലീസിൽ കോവിഡ് ബാധിതരായ 29 പേരിലേറെയും സന്നിധാനത്ത് ജോലി ചെയ്തവരാണ്. ഒപ്പം നിലയ്ക്കലിൽ നിന്നാണ് പമ്പയിലെ പോലീസ് ക്യാമ്പിലേക്ക് ഭക്ഷണം എത്തിച്ചിരുന്നത്. ഇന്നലെയും കഴിഞ്ഞ വെള്ളിയാഴ്ചയുമായി നിലയ്ക്കലിൽ പോലീസ് മെസ് ഓഫീസറും ക്യാമ്പ് ഫോളോവർമാർക്കും രോഗബാധിതനല്ലാത്ത ഒരാൾ മാത്രമാണ് ഭക്ഷണം തയ്യാറാക്കാനുള്ളത്. സന്നിധാനത്ത് നെയ്ത്തൊഴി ഭാഗത്തെ തിരക്ക് നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനും കൊടിമരത്തിന് മുന്നിൽ ജോലി ചെയ്തയാൾക്കും കഴിഞ്ഞ വെള്ളിയാഴ്ച കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. വ്യാഴാഴ്ച 6 പോലീസ് ഉദ്യോഗസ്ഥർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇന്നലെ സന്നിധാനത്ത് 250 പേരെ പരിശോധിച്ചപ്പോഴാണ് 36 പേർക്ക് രോഗബാധ കണ്ടെത്തിയത്. ശബരിമലയിൽ കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് പത്തനംതിട്ട ജില്ലയുടെ പ്രതിദിന കണക്കിലും പ്രതിഫലിക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരടക്കം പോസിറ്റീവായാൽ പത്തനംതിട്ടയുടെ കണക്കിലാണ് ഉൾപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച 379 ഇന്നലെ 333 എന്നിങ്ങനെയാണ് ജില്ലയിലെ കോവിഡ് രോഗികളുടെ എണ്ണം. സന്നിധാനത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ വീട്ടിലാണ് ഉള്ളത്. ഉദ്യോഗസ്ഥരുമായി സമ്പർക്കമുണ്ടായിരുന്ന സഹപ്രവർത്തകരും രോഗബാധിതരായിരുന്നു. അതൊന്നും പുറം ലോകത്തെ അറിയിക്കാതെയാണ് ദർശനത്തിന് കൂടുതൽ പേരെ അനുവദിക്കണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. പ്രതിദിനം 10,000 തീർത്ഥാടകരെ അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. തുടർന്ന് സാധാരണ ദിവസങ്ങളിൽ 2,000 ശനി ഞായർ പൊതു അവധി ദിവസങ്ങളിൽ 3,000 പേർക്ക് അനുമതി നൽകി. 15 ശേഷം തീർത്ഥാടകരുടെ എണ്ണം വീണ്ടും വർദ്ധിപ്പിക്കാനാണ് നീക്കം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.